പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്നുള്ളത് യൂറോപ്യന്മാരുടെ സംഭാവനകളെക്കുറിച്ചാണ്. അപ്പോൾ അവരുടെ ആഗമനത്തെക്കുറിച്ച് മുന്നേരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് യൂറോപ്യന്മാരുടെ സംഭാവനയെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂറോപ്യന്മാരുടെ സംഭാവനകളിൽ പോർച്ചുഗീസുകാരുടെ സംഭാവന എന്നുള്ളത്, അപ്പം ഇന്ത്യയും യൂറോപ്പുമായുള്ള വ്യാപാര ബന്ധത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. യൂറോപ്പിൽ നിന്ന് ലോഹങ്ങളും രോമവസ്ത്രങ്ങളും കണ്ണാടികളും ആർഭാട വസ്തുക്കളും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെട്ടു. ജപ്പാനും ഇന്ത്യയും തമ്മിൽ വ്യാപാര ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പോർച്ചുഗീസുകാരുടെ ഏറ്റവും വലിയ സംഭാവന. ജപ്പാനും ഇന്ത്യയുമായിട്ട് പുതിയ വ്യാപാര ബന്ധം സ്ഥാപിച്ചു. പുകയില, കശുവണ്ടി, പൈനാപ്പിൾ, പപ്പായ, പേരക്ക തുടങ്ങിയ ഒട്ടേറെ പുതിയ കാർഷികോൽപ്പന്നങ്ങൾ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചിരുന്നു. കുരുമുളക്, ഏലം, കറുവപ്പട്ട, ഇഞ്ചി തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ യൂറോപ്പിലേക്ക് നേരിട്ടയക്കുകയും ചെയ്തിരുന്നു. മേൽത്തരം തെങ്ങിൻ തൈകൾ പ്രചരിപ്പിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് സ്വർണവും അമേരിക്കയിൽ നിന്ന് വെള്ളി, ചെമ്പ്, വെളുത്തീയം, കറുത്തീയം, രസം, പവഴം, ചീനക്കാരം, അതുപോലെ വീഞ്ഞ്, ഒലിവെണ്ണ, ചിത്രത്തുണി, പട്ടുതുണി എന്നിവയെല്ലാം പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതാണ്. പോർച്ചുഗീസുകാർ കയർ ഉൽപ്പന്നത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. കയറ്റുമതിയിലെ ഒരിനം ആയിട്ട് മാറിയത് അത് അവരിവിടെ വന്നതിന് ശേഷമാണ്. ഇന്ത്യയുടെ സാംസ്കാരിക മേഖലയിൽ ഗൗരവമായ ചില മാറ്റങ്ങൾ പോർച്ചുഗീസുകാർ കൊണ്ടുവന്നു. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ സ്കൂള് അവർ കൊച്ചിയിൽ സ്ഥാപിച്ചു. കേരളത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ ചരിത്രത്തിലെ നൂതനമായ ഒരു കാലഘട്ടത്തിന് ഇത് തുടക്കം കുറിച്ചു. കൊച്ചി, വാരാപ്പുഴ, കൊല്ലം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഫ്രാൻസിസ്കൻ മിഷണറിമാർ വിദ്യാലയങ്ങൾ തുറക്കുകയുണ്ടായി. അവിടെ ലത്തീൻ ഭാഷയോടൊപ്പം പോർച്ചുഗീസ് ഭാഷയും പഠിപ്പിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടിശാല 1556 ഗോവയിലാണ് സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടിശാല 1556 ഗോവയിൽ സ്ഥാപിച്ചു. ഇന്ത്യയിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ശാസ്ത്രീയ ഗവേഷണം നടത്തി. കേരളത്തിലും ഗോവയിലും, അതായത് കൊച്ചി, കൊടുങ്ങല്ലൂർ, പോർച്ചുഗീസുകാർ മതപഠനത്തിനായുള്ള സെമിനാരികളും കലാശാലകളും മറ്റും സ്ഥാപിച്ചു. ധാരാളം പദങ്ങൾ സംഭാവന ചെയ്തു. കുശിനി, വരാന്ത, മേശ, കസേര, വാതിൽ, കപ്പിത്താൻ, പറങ്കി തുടങ്ങിയ പദങ്ങൾ. ഇന്ത്യയുടെ പടിഞ്ഞാറും കിഴക്കുമുള്ള തീരപ്രദേശങ്ങളിൽ ക്രിസ്തുമതം പ്രചരിപ്പിച്ചു. പോർച്ചുഗീസുകാരയച്ച മിഷണറിമാർ അക്ബറിൻ്റെ സദസ്സിലെ മതചർച്ചകളിൽ പങ്കെടുക്കുകയും ഉണ്ടായി. ഇന്ത്യയുടെ സമ്പദ്ഘടനയിലും സംസ്കാരത്തിലും ഡച്ചുകാരും ഗണ്യമായ സ്വാധീനം ചെലുത്തുക ഉണ്ടായി. സുഗന്ധദ്രവ്യങ്ങളും കാളും തുണിത്തരങ്ങളുടെയും കയറിൻ്റെയും കയറ്റുമതിക്ക് ഡച്ചുകാരും ഊന്നൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നിർമ്മാണം, ചായമുക്കൽ തുടങ്ങിയ വ്യവസായങ്ങളും അവർ നടപ്പാക്കി. ഡച്ചുകാരെ അനുകരിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങൾ ഉപ്പളങ്ങൾ ഉണ്ടാക്കി വൻ ലാഭം ഉണ്ടാക്കുകയും ചെയ്തത്. ഇന്ത്യയിലെ സസ്യങ്ങളുടെ ഔഷധ ഗുണങ്ങളെ സവിസ്തരം പ്രതിപാദിക്കുന്ന ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം ഡച്ചുകാരുടെ സംഭാവനയാണ്. ഇംഗ്ലീഷുകാരുടെ സംഭാവനകളിൽ ഏറ്റവും മികച്ചത് എന്ന് പറയുന്നത് സതി നിർത്തലാക്കി എന്നുള്ളതാണ്. സതി സമ്പ്രദായം നിർത്തലാക്കി വില്യം ബെൻഡിക്കിൻ്റെ നേതൃത്വത്തിലുള്ളത്. പിന്നെ റോഡുകൾ, റെയിൽവേകൾ, പിന്നെ മറ്റുള്ള സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ഇവയൊക്കെയാണ് ഇംഗ്ലീഷുകാരുടെ സംഭാവനകളിൽ ഉൾപ്പെട്ടത്.